നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചിക്കൻ കുറുമ വെക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതുണ്ടാക്കാൻ വേണ്ട സാധനങ്ങളാണ് വലിയുള്ളി, തക്കാളി, മല്ലിയില, കറിവേപ്പില, പിന്നെ പച്ചമുളക് ചതച്ചത്, ചെറിയുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് കഴുകി അറുത്ത് വെച്ചതാണ്. ഇനി നമ്മൾക്ക് അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ ഇത്തിരി ഇതായി വരുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്നത് എല്ലാം ഇട്ടു. ഇനി നമ്മൾക്ക് ഇളക്കി കൊടുക്കാം. മല്ലിയില അതിൽ നേരെ കാണിക്കേണ്ടായപ്പോൾ ഇപ്പോൾ കാണിച്ചതാണ്. ഇനി നമ്മൾക്ക് ഇളക്കി കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ടതിന് ശേഷം നമ്മൾക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കണം. മല്ലിയിലയും കറിവേപ്പിലയാണ്. ഇളക്കി കൊടുക്കുകയാണ്. ഇത് പുകയതെല്ലാം കാണാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇളക്കി കൊടുക്കണം. ചിക്കനിൽ ആ മസാലയൊക്കെ പിടിക്കാൻ. നമ്മൾക്ക് ഇത്തിരിയും കൂടി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. കല്ലുപ്പാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് പോരാന്നായപ്പോൾ മസാല ഈ ചിക്കനിലേക്ക് പിടിച്ചിട്ടുണ്ട്. ചിക്കൻ വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് അതിൽ നിന്ന് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തോടെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഇനി നമ്മൾക്ക് ഇളക്കി കൊടുക്കണം. നമ്മൾക്കിത് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമ്മൾക്കിത് അടച്ചു വെക്കണം. നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇളക്കി കൊടുക്കണം. പാത്രം തുറന്നിട്ട് ഇനി നമ്മൾക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾക്ക് ഈ തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾക്കത് ഇളക്കി കൊടുക്കണം. തേങ്ങ പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിച്ചത് കാരണം വെള്ളമാക്കിയിട്ട്
നമുക്ക് അത് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കത് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾക്ക് അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മളുടെ ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കുറുമേൻ്റെ ഒപ്പം കഴിക്കാൻ നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നെയ്ച്ചോറും സലാഡും കുറുമയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. ബായ്.